നമസ്കാരം. എയ്സ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം എയ്സ ക്രിയേഷൻസ് വീണ്ടും ഒരു വീഡിയോയുമായിട്ട് എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും പരീക്ഷയൊക്കെ കഴിഞ്ഞ് നല്ലൊരു വെക്കേഷൻ ആരംഭിച്ചിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വെക്കേഷന് നിങ്ങളോടൊപ്പം എയ്സ ക്രിയേഷൻസും ഉണ്ടാകും. അപ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കാം. അപ്പോൾ ഇന്ന് അതിലൂടെ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത് നിങ്ങൾക്കെല്ലാം രസകരമായി കളിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു കളിപ്പാട്ടമാണ്. അത് ഒരു പക്ഷിയുടെ ചുണ്ടെന്നും കൊക്കെന്നൊക്കെ പറയാം. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ A4 കളർ പേപ്പറിലാണ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒത്തിരി ഐറ്റംസുമായിട്ട് എയ്സ ക്രിയേഷൻസ് മുമ്പോട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് മുടങ്ങാതെ കാണുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം അതിന് സപ്പോർട്ട് കൊടുക്കുക. ഹായ് എല്ലാവരും എൻ്റെ പേര് ഹാദിൽ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് ഉണ്ടാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ: A4 കളർ പേപ്പർ, ഇലാസ്റ്റിക്, കോമ്പസ്, അല്പം ഗ്ലൂ, മാർക്ക് ചെയ്യാനായിട്ട് ഒരു സ്കെച്ച്. ഇത്രയുമാണ് ആവശ്യമായിട്ടുള്ളത്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം A4 കളർ പേപ്പർ എടുത്ത് രണ്ടായിട്ട് മടക്കാം. ശേഷം അതിൻ്റെ സെൻറ്റർ കണക്കാക്കിക്കൊണ്ട് ഒരു കോൺ മടക്കിയിട്ടുണ്ട്. വീണ്ടും ഓപ്പോസിറ്റ് സൈഡും അതുപോലെ ഒരു കോണായിട്ട് മടക്കാം. കൃത്യമായ രണ്ട് കോണുകൾ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ. ഇനി അതിൻ്റെ താഴ്ഭാഗം വീണ്ടും അവിടെ ഒന്നുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്യുന്നു. ഓപ്പോസിറ്റ് സൈഡും അതുപോലെ ഫോൾഡ് ചെയ്യാം. വീണ്ടും ഒന്നുകൂടെ ബാക്കി ഭാഗം കൂടെ നേരെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. അതിനെ രണ്ടായിട്ട് വീണ്ടും ഒന്നുകൂടെ മടക്കുന്നു. ശേഷം അല്പം ഗം ഉപയോഗിച്ച് നമുക്കിതിൻ്റെ താഴ്ഭാഗം മാത്രം അല്പം ഗം ഉപയോഗിച്ച് അതൊന്ന് ഒട്ടിച്ചെടുക്കാം. വളരെ കുറച്ച് ഗമ്മിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് 2 പീസാണ് ആവശ്യമായിട്ടുള്ളത്. 2 പേപ്പർ, A4 കളർ പേപ്പർ 2 ആവശ്യമുണ്ട്. അതിൽ ഒരു പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഇപ്പോൾ അതിൽ മാർക്ക് ചെയ്തത് അതിൽ ഹോൾ ഇടാനുള്ള പോയിൻ്റാണ്. അത് നമ്മുടെ കയ്യിൽ പഞ്ചുണ്ടെങ്കിൽ അത് വെച്ച് ഹോൾ ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ കോമ്പസോ സൂചിയോ എന്തെങ്കിലും ഉപയോഗിച്ച്. എൻ്റെ കയ്യിൽ പഞ്ചില്ലായിരുന്നു, ഞാനതുകൊണ്ട് അവന് കോമ്പസാണ് കൊടുത്തത്. ശരിക്കും അവൻ സർക്കസ് കാണിക്കുന്നുണ്ട് കോമ്പസ് ഉപയോഗിച്ച് ഹോളിടാനായിട്ടാണ്. ഓക്കെ, രക്ഷപ്പെട്ടു. അവിടെ ഹോൾ കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്തും അതുപോലെ ഒന്ന് ഹോളിട്ടെടുക്കാം. 2 ഭാഗത്തും ഹോൾ വീണിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പീസ് കൂടെ ആവശ്യമായിട്ടുണ്ട്. അത് നേരത്തെ അതിലിവിടെ റെഡിയാക്കി വെച്ചതാണ്. വീഡിയോ ലെങ്തി ആവണ്ട എന്ന് കരുതിയിട്ട്. അപ്പോൾ അതിലിനി നമ്മുടെ പക്ഷിയുടെ കൊക്കിൽ മൂക്കിൻ്റെ ഭാഗം ഒന്ന് അടയാളപ്പെടുത്താം. മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ആ 2 പീസുകളും കൂടെ മടക്കിയിട്ടുള്ള ഭാഗം അകത്തും നല്ല വശം പുറത്തുമായിട്ട് വെച്ചുകൊണ്ട് നമുക്ക് ഇലാസ്റ്റിക് ഇടാം. ഇലാസ്റ്റിക് അതിന് 16 സെൻറ്റിമീറ്ററാണ് ആവശ്യമായിട്ടുള്ളത്. ഇപ്പോൾ 16 സെൻറ്റിമീറ്റർ അളന്നെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. 2 പീസാണ് ആവശ്യമായിട്ടുള്ളത്. 16 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള 2 പീസ്.
നമ്മൾ നേരത്തെ തയ്യാറാക്കിയ A4 കളർ പേപ്പറിൻ്റെ നല്ല വശവും കൂടെ പിടിച്ചുകൊണ്ട് നമുക്കിത് ഇലാസ്റ്റിക് ഇട്ടെടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, വളരെ സെക്കൻഡ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കളിപ്പാട്ടമാണ്. അതിൽ ചെയ്യുമ്പോൾ അത് കുറച്ച് സമയം കൂടുതലെടുക്കുന്നു എന്ന് മാത്രം. എല്ലാ വീഡിയോസും അതിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് അങ്ങനെ ചെയ്യുന്നത്. കഴിഞ്ഞു. ഇനി മറുവശവും അതുപോലെ ചെയ്യാം. അപ്പോൾ ACS ക്രിയേഷൻസ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഒത്തിരി വീഡിയോസ് നിങ്ങൾക്ക് വെക്കേഷൻ ആഘോഷിക്കാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുമായിട്ടാണ് ആദ്യ പ്രാവശ്യത്തെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്കിത് എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. 2 സൈഡിലും ഇലാസ്റ്റിക് ഇട്ട് അതൊന്ന് കെട്ടി ഉറപ്പിച്ചിട്ടുണ്ട്. ഇഷ്ടമായ എല്ലാ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഹായ്.